അവൻ ഡബ്ബോ നല്ല മൂർച്ചയുള്ള ഈ കത്തിക്ക്. ഇത് ഒന്നാ ഞാനീ ഇത് ഞാനേ തനിയമ്പുറത്ത് ആ വാസു കൊല്ലം ആ ആ കൊല്ലത്തിന് വാങ്ങിയത് 10 കൊല്ലം മുമ്പ്. ഇതോ 10 കൊല്ലോ സാധനം കണ്ട് സാധനമല്ലേ, പക്ഷെ 10 കൊല്ലം മുന്നേക്ക് വാങ്ങിയാണത്. 10 കൊല്ലം മുമ്പ് വാങ്ങിയിട്ട് അന്ന് ഞാൻ പണിക്ക് പോകുമ്പോഴൊക്കെ ഇരുമ്പിൻ്റെ പൈപ്പുകളൊക്കെ ഇങ്ങനെ ചിപ്സ് അരിയും പോലെ ഇങ്ങനെ അരിഞ്ഞ കത്തിയാണിത്. ഇത് കത്തി എവിടെയും കണ്ടോ? ഡബോ കത്തി ഇതൊന്നല്ല വാർത്തോ. പണ്ട് കത്തി എന്ന് പറഞ്ഞാലേ നമ്മുടെ ഖിലാഫത്തിൻ്റെ കാലത്ത് ഭാര്യയും കുന്നത്ത് കുഞ്ഞമ്മച്ചി അറിയില്ലേ? ആ അറിയാം, കേട്ടോ. ആ കേട്ടിട്ടുള്ളൂ അല്ലേ. ആ മൂപ്പര് പണ്ട് പാണ്ടിക്കാട് ഭാഗത്തൊരു കൊല്ലം ഉണ്ടായിരുന്നു. ആ കൊല്ലൻ്റെ അടുത്ത് പോയിട്ട് നല്ലൊരു വഴിപാടങ്ങ് ഉണ്ടായിച്ചു. വഴിപാട്? ആ അലാക്കിൻ്റെ വഴിപാടാ. അങ്ങനെ മൂപ്പര് കൊല്ലൻ്റെ അടുത്ത് നിന്ന് കത്തി ഇങ്ങനെ വഴിപാട് കിട്ടിയിട്ട് മൂപ്പര് ഇങ്ങനെ മൂർച്ച ഇങ്ങനെ നോക്കാൻ നോക്കി. അപ്പം ഇങ്ങനെ ചേമ്പിൻ്റെ ഒരാൾ ആയൻ്റെലൊക്കെ ഇങ്ങനെ വെട്ടിയേക്ക് മൂപ്പത്തി ഇങ്ങോട്ട് വാങ്ങത്തറിഞ്ഞില്ല. അപ്പം മൂപ്പർക്ക് തോന്നി ഇതൊന്ന് പരീക്ഷിച്ച് നോക്കണം, വല്ല ആടോ പോത്തോ എത്തിനെ കിട്ടണെങ്കിലും വെട്ടി നോക്കാമല്ലോ. അങ്ങനെ ഓകാലത്തുമ്പോൾ ഇരിക്കുന്ന നേരത്തുണ്ട് നമ്മുടെ എസ്റ്റേറ്റിൽ നിന്ന് സായിപ്പ് ഇങ്ങനെ വരുന്നത് കുതിരപ്പുറത്ത് കടകട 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 പറഞ്ഞിട്ട്. അങ്ങനെ വരുന്ന സമയത്ത് ഭാര്യ മൂന്ന് മെല്ലെ വെച്ചോട്ടു ഒരു 2.5 കിലോമീറ്റർ ആയിട്ടോ സായിപ്പിൻ്റെ നെഞ്ചത്ത് എത്തോ വള്ളം കിട്ടണമായിരിക്കും തോന്നുക. സായിപ്പ് ഇങ്ങനെ തോണ്ടി നോക്കിയപ്പോൾ ചോര എവിടുന്നായി ചോര വരുന്നത് നോക്കാൻ വേണ്ടി ഇങ്ങനെ തപ്പി നോക്കിയപ്പോൾ തല 2.5 കിലോമീറ്റർ അപ്പുറത്ത് വീണു തല. അതാണ് സായി പറഞ്ഞില്ല പാണ്ടിക്കാട്ടുകാരുണ്ടാക്കി പാണ്ടിക്കാട്ടുകാരുണ്ടാക്കിയ അതാണ് കത്തി വടിപാട് എന്നൊക്കെ പറഞ്ഞു. ഇതൊക്കെ എത്തിണി